ഹായ് ഫ്രണ്ട്സ്, മഴക്കാലത്ത് നമ്മളെ പെട്ടെന്ന് പിടികൂടി ഏറെ അസ്വസ്ഥ ഉണ്ടാക്കുന്നവയാണ് ജലദോഷം, കഫക്കെട്ട്, ചുമ, തൊണ്ടവേദന തുടങ്ങിയവ. ഇതിനായി നമുക്ക് ചെയ്തെടുക്കാവുന്ന ചില വീട്ടുമരുന്നുകളെ പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോ. വരൂ ഷഫീനാസ് കിച്ചണിലേക്ക്. ഒരു ചായപാത്രത്തിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഒന്ന് മൂടി വെച്ച ശേഷം ഒരു പിടി പനിക്കൂർക്കയിലയും ഒരു പിടി തുളസി ഇലയും എടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുത്ത ഇലകളെ ചൂടാറാൻ വെക്കാം. ചൂടാറിയതിനു ശേഷം ഇലകളെ നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ തേനും മിക്സ് ചെയ്ത് ഒരു ദിവസം 3 നേരം വെച്ച് കഴിക്കാം. ചെറിയ കുട്ടികൾക്ക് പോലും കൊടുക്കാവുന്ന ഒരു മരുന്നാണിത്. ചെറിയ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പനിക്കൂർക്കയുടെ ഇല 2 എണ്ണം മതി. അതുപോലെ കുരുമുളക് പൊടിയും ഒഴിവാക്കാം. ജലദോഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഇത് കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ പനിയിലേക്ക് വഴുതി വീഴാതെ പിടിച്ചു നിർത്താൻ പറ്റും. രണ്ടാമത്തേത് ഒരു തുളസി ചായയാണ്. ഇതിനായി ഒരു പിടി തുളസി ഇല, 1 ടീസ്പൂൺ കുരുമുളക്, ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ 1/2 ഗ്ലാസ് വെള്ളവും ചേർത്ത് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം 1.5 ഗ്ലാസ് വെള്ളവുമായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ശർക്കരയും ചേർത്ത് 2 കപ്പ് ആവുന്നത് വരെ വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ വറ്റി ഇതിൻ്റെ നിറമൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചായപ്പൊടി ചേർത്ത് 2 മിനിറ്റ് തിളപ്പിച്ച ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റി ഉപയോഗിക്കാം. ഒരു ദിവസം 2 നേരം വെച്ച് കുടിക്കാം. ആദ്യത്തെ കുടിക്കുന്നവർ ഇത് കുടിക്കണമെന്നില്ല. ഏതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. മൂന്നാമത്തേത്, കിടക്കുന്നതിന് മുമ്പായി നല്ല ചൂടുള്ള പാലിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മധുരവും കലക്കി ഉപയോഗിക്കുക. മഞ്ഞൾപ്പൊടി ക്വാളിറ്റിയുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് 1 നാരങ്ങാനീര് ആവശ്യത്തിന് മധുരവും ചേർത്ത് ഉപയോഗിക്കാം. അഞ്ചാമത്തേത്, യാത്ര ചെയ്യുമ്പോഴോ ഓഫീസിൽ പോകുമ്പോഴോ കൈ കരുതാവുന്ന ഒരു പൊടിയാണ്. ഇതിനായി നമുക്ക് വേണ്ടത് തിപ്പല്ലി 1 ടേബിൾ സ്പൂൺ, കുരുമുളക് 2 ടേബിൾ സ്പൂൺ, ചുക്ക് 1 കഷ്ണം, പനങ്കൽക്കണ്ട് 100 ഗ്രാം. ഒരു ചീനച്ചട്ടി ചൂടാക്കി ആദ്യം കുരുമുളക് നല്ലതുപോലെ വറുത്ത് കോരിയെടുത്തതിന് ശേഷം ചുക്കിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വറുത്ത് കോരിയെടുക്കും. പിന്നീട് തിപ്പല്ലിയും കൂടെ നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുത്തവയെ നമുക്കൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം ഒരു മിക്സി ജാറിലിട്ട് പനങ്ങൽക്കണ്ടും കൂടി ചേർത്ത് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതും പെട്ടെന്ന് മൂടി തുറക്കരുത്. കുരുമുളകിൻ്റെ എരിവ് കണ്ണിലേക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു 5 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഒരു 8 ഡപ്പയിലാക്കി സൂക്ഷിക്കാം. ആറാമത്തേത്, ഒരു പാത്രത്തിലേക്ക് 2 ലിറ്റർ വെള്ളം എടുത്ത് 1 പിടി പനിക്കൂർക്കയിലയും 1 പിടി തുളസി ഇലയും 2 ടേബിൾ സ്പൂൺ കല്ലുപ്പും ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ച് ഒരു ദിവസം 2-3 തവണയെ ആവി പിടിക്കും. ഏഴാമത്തേത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വെള്ളം ആവശ്യത്തിന് ചൂടാക്കി ഉപ്പും കൂടി ചേർത്ത് ഒരു ദിവസം 5-6 തവണ ഗാർഗിൾ ചെയ്യും. നമ്മുടെ മുൻ തലമുറക്കാർ ഉപയോഗിച്ചിരുന്ന ഈ മരുന്നുകളെ സൈഡ് എഫക്റ്റിൻ്റെ പേടിയില്ലാതെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു എപ്പിസോഡിൽ പുതിയ വിഭവങ്ങളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.